മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീണ്ടും ഒരു ഹോം ടൂർ ആയിട്ടാണ്. ഇതിവിടെ ഏട്ടന്റെ അമ്മയുടെ തറവാടാണ്, അമ്മ കളിച്ചു വളർന്ന തറവാട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടാട്ടോ. പണ്ടത്തെ തറവാടാണ്, പക്ഷെ ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ആ തനിമ പോവാണ്ട് തന്നെ ഫ്രണ്ടിൽ നോക്കിയ തറവാട് പോലെ തന്നെ ഇല്ലേ. ഉള്ളിലും അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ചുറ്റും, നല്ല നിറച്ച് മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. എനിക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഫുള്ള് മരങ്ങളും കിളികളും ഒക്കെ കൂടി ഒരു നാട്ടിൻ പ്രദേശം പോലെ തന്നെയാണോ ഇവിടെ. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. അപ്പൊ നമ്മുടെ വീട് തുറക്കുമ്പോൾ തന്നെ നേരെ ഒരൊറ്റ ഇടനാഴി പോലെയാണ്, അറ്റമരം അങ്ങ് ഓരോ ഇടനാഴികൾ പോലെ തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കയറി വരുമ്പോൾ തന്നെ ഉള്ള ഹോള്. നല്ല കാറ്റും നല്ല വെളിച്ചവും ഫുൾ ഉണ്ടാവുന്ന ഒരു ഹോളാണ്. കാരണം ഫുള്ള് ജനലുകളാണ്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം ചുറ്റും ജനലുകളുണ്ട്. അതും രണ്ട് പാളിയുടെ ജനലുകളാണ്. അപ്പം നമുക്ക് പകൽ ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഞങ്ങളിപ്പോഴേ ലൈറ്റ് ഇട്ടിട്ടില്ല, അപ്പോൾ ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ലൈറ്റും നല്ല കാറ്റും ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ മച്ചയാണ് മുകളിൽ, ഫുൾ മച്ചയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല തണുപ്പും ഉള്ള ഒരു സ്ഥലമാണ്. രാവിലെ നമുക്ക് അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാനൊക്കെ നമുക്ക് നല്ല മടി തോന്നും അവിടെ ചെന്നാൽ, കാരണം അത്ര നല്ല തണുപ്പൊക്കെയാണ് അവിടെ പകൽ. പിന്നെ അമ്മയുടെയും അച്ഛൻ്റെയും അച്ഛനും അമ്മയുടെ ഫോട്ടോ ഒക്കെയാണ് അവിടെ. പിന്നെ അവിടെ നിന്ന് അടുത്ത ഇടനാഴിയിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് പൂജാമുറി. ഇത് സെപ്പറേറ്റ് മരങ്ങൾ വെച്ച് പണിതെടുത്തിരിക്കുന്നതാണ് ഈ പൂജാമുറി. അപ്പോൾ പൂജാമുറിയുടെ ഡോറ് തുറക്കുമ്പോൾ ഇങ്ങനെയാണ് ഒരു തിണ്ണ, അതിലും ഫോട്ടോസ് ഉണ്ട്, അതുപോലെ ഭിത്തിയിലും ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടമ്മ. അപ്പം ഞങ്ങൾ ഉത്സവം പ്രമാണിച്ച് വന്നതാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ കൊല്ലം ഉത്സവത്തിനും മിക്കവാറും അവിടെ തന്നെ ഉണ്ടാവും. ഉത്സവം എല്ലാ കൊല്ലം അടിച്ചു പൊളിക്കുന്നതാണ്. അപ്പോൾ ഇത്തവണ കൊറോണ ആയതുകൊണ്ട് ഉത്സവമൊക്കെ അങ്ങനെ ഇതിലെ കാര്യമായിട്ടുണ്ടായില്ല. എന്നാലും ഞങ്ങൾ പോയിരുന്നു. അപ്പം അതിൻ്റെ വ്ലോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം കണ്ടില്ലെങ്കിൽ എല്ലാവരും കണ്ടു നോക്കാം. ഞാൻ ഐക്കാട്ടിലും കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. എല്ലാവരും കണ്ടു നോക്കുക. അതുപോലെ നമ്മൾ കയറി വരുമ്പോൾ പൂജാമുറിയുടെ നേരെയായിട്ടും നമ്മുടെ അടുക്കളയിലേക്കൊക്കെ പോകാൻ ഒരു ഇടനാഴി പോലെ കൊടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ അടുക്കളയിലേക്ക് ഡൈനിങ് റൂമിലേക്കൊക്കെ ചെല്ലുന്നത്. പിന്നെ നമ്മൾ ചെല്ലുന്നത് നമ്മുടെ അടുത്തൊരു കുഞ്ഞ ഇടനാഴിയിലേക്ക് തന്നെയാണ്. അവിടെ നിന്നും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഓരോ റൂമുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു മിററൊക്കെ വെച്ചിട്ടുണ്ട്. മേക്കപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്യാനൊക്കെ ആയിട്ടൊരു ഡ്രസ്സിങ് ടേബിൾ പോലെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയും ഫുള്ളും മച്ചൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതും ഇവിടെ പണ്ടുണ്ടായ ഒരു അലമാര കേട്ടോ, മരത്തിൻ്റെ പണ്ടത്തെ മോഡലും. ആ മോഡൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന പോലെ അലമാരയും, അതുപോലെ പണ്ടത്തെ ഒരു സ്റ്റാൻഡും ആട്ടോ അവിടെ ബുക്കൊക്കെ വെക്കാൻ പാകത്തിനുള്ളതെന്ന് തോന്നുന്നു. ഇത് കണ്ണേട്ടൻ്റെ കുഞ്ഞിലുള്ള, അതായത് ഒരു വയസ്സുള്ളപ്പോഴുള്ള ഒരു ഫോട്ടോയാണ് ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് ആ കുഞ്ഞ് ഇടനാഴിയിൽ, ഇത്രയും ആണ് ഉള്ളത്. ഒരു സ്റ്റാൻഡും ഒരു അലമാര, പിന്നെ മേക്കപ്പ് ചെയ്യാനായിട്ടൊരു മിറർ. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള ചെറിയ റൂമാണിത്. ലെഫ്റ്റ് സൈഡിലുള്ള ചെറിയ റൂമിലും അതുപോലെ തന്നെ ഒരു അലമാര പണ്ടത്തെ ഉണ്ട്. കട്ടിലും അതുപോലെ തന്നെ പണ്ടത്തെയാണ് കണ്ടോ, പണ്ടത്തെ മോഡലാണ്. അപ്പോൾ കൊതുകുവല മൂളിക്കൂടി ഇടുന്ന ടൈപ്പ് ഫുള്ള് മരത്തിൻ്റെ തന്നെ പിടിപ്പിച്ചിരിക്കുന്ന കട്ടിലുമാണ്. അതുപോലെ ചെറിയൊരു ഇത് കൊടുത്ത് ഷെൽഫ് പോലെ കൊടുത്തിട്ടുണ്ട് അവിടെ. പിന്നെ തുണിയൊക്കെ ഇടാനായിട്ടൊരു സ്റ്റാൻഡും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഉത്സവത്തിന് പോയി വന്നുകൊണ്ട് ഡ്രസ്സൊക്കെ അവിടെയൊക്കെ ആട്ട് ഊരി എടുക്കണം. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ മച്ചാണ്, ഞങ്ങളുടെ റൂമും എല്ലാം ഫുള്ള് മച്ചാണ്. ഈ ഭാഗങ്ങൾ ഫുള്ള് മച്ച തന്നെയാണ്. ഇതാണ് അപ്പോൾ ആ കുഞ്ഞുമുറി. അപ്പോൾ അടുത്ത റൂമാണ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. ഇത് അത്യാവശ്യം വലിയൊരു മാസ്റ്റർ ബെഡ്റൂം പോലെ തന്നെയാണ്. ഇവിടെയും ഒരു ഷെൽഫൊക്കെ ഉണ്ട്, അതുപോലെ ഒരു അലമാര, പിന്നെ വലിയൊരു കട്ടിലും. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള റൂമാട്ടോ. ഈ റൂമിൽ തന്നെ ഡ്രസ്സ് ചെയ്യാനായിട്ടൊരു സ്പേസും ഉണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്നത് മുത്തശ്ശൻ്റെ ചാരികസേരി ആട്ടോ. അപ്പം ഞാൻ കാണിക്കാൻ വേണ്ടി ഇപ്പം നിവർത്തി വെച്ചതാണ്. ഡ്രസ്സിങ് റൂമിൻ്റെ അപ്പുറമായിട്ട് ബാത്റൂമും. അപ്പം ഇത് അത്യാവശ്യം വലിയ ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെയാട്ടോ അവിടുത്തെ.
അടുത്തതായിട്ട് അടുത്ത ഒരു ഇടനാഴി പോലെ ഇത് ഡയറക്റ്റ് പുറത്തേക്ക് തുറക്കുന്ന ഒരു വാതിലാണ്. അപ്പം നമ്മളും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങളും ഒക്കെ തന്നെയാണ് പുറത്ത്. പുറത്ത് പണ്ടുണ്ടായിരുന്ന ഒരു ബാത്റൂം ആയിരുന്നു സൈഡിൽ, ഇപ്പം അതൊന്നും ഉപയോഗിക്കില്ല. പണ്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടെ കുഞ്ഞാറ്റ കൊച്ചിൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിട്ട് ഒരു പൂച്ചയുടെ പുറകെ നടന്ന്. അതുപോലെ തന്നെ പണ്ട് ഉണ്ടായിരുന്ന ഒരു തൊഴുത്തുണ്ട് അവിടെ. പണ്ടത്തെ തൊഴുത്താണ്, അപ്പോൾ പശുവൊന്നുമില്ല, പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ട് പുറത്ത്. ഇപ്പം ഇത്രയും തന്നെയുള്ളൂ പുറത്തെ കാഴ്ചകൾ. പിന്നെ അലക്കുകളൊക്കെ കുറച്ചങ്ങോട്ട് നീങ്ങിയാണ് ഉള്ളത്. പിന്നെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇത് പണ്ടൊക്കെ ഉണ്ടായിരുന്ന പത്തായമൊക്കെ ഇല്ലേ, പണ്ട് ഉണ്ടാകുന്ന പത്തായമൊക്കെയാണ് ഇവിടെ. പിന്നെ പണ്ട് ഇപ്പോൾ ഇതിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. പണ്ടത്തെ പത്തായമൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു ചെറിയ റൂമാണ്. ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, അതുപോലെ തന്നെ ഒരു ഷെൽഫും ഉണ്ട്. വേറൊന്നും തന്നെയില്ല, ഒരു ചെറിയ റൂമാണ്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഭിത്തിയിൽ തന്നെ ഒരു ഷെൽഫും ഉണ്ട്. ഇനി നമ്മൾ റൂമിൽ നിന്ന് തിരിച്ച് നേരെ നമുക്ക് അടുക്കളയുടെ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇത് പൂജാമുറിയുടെ അവിടെ എത്തി. അവിടെ നിന്ന് നേരെ ഉള്ളത് നമ്മുടെ അടുക്കളയിലേക്ക് പോകുന്ന വഴിയാണ്. ആ ഇടനാഴി കൂടി നേരെ ചെല്ലുമ്പോൾ നമ്മുടെ ഡൈനിങ് റൂമാണ് ഫസ്റ്റ്. അപ്പോൾ ഈ വഴിയിലും ഒരു ടേബിളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അതേ ഡൈനിങ് റൂമാണ്. ഇതാണ് ഡൈനിങ് റൂം. അപ്പോൾ ഇവിടെ പാത്രം ഒന്നിരിക്കുന്നുണ്ട്, പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി എല്ലാ പാത്രങ്ങളും എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡൈനിങ് ടേബിളും ഇവിടെയാണ് ഫ്രിഡ്ജും വെച്ചിരിക്കുന്നത്. അതുപോലെ വാഷ് ബേസിനും ഇവിടെ തന്നെയാണ് അറ്റത്തായിട്ട്. വാഷ് ബേസിൻ്റെ നല്ലൊരു ഡിസൈനായിട്ടോ, ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു ഡിസൈനാണ്. വാഷ് ബേസിൻ്റെ അടിയിലും സ്റ്റോറേജിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഷെൽഫ് പോലെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ അടുക്കള. അപ്പോൾ മൂന്ന് സെക്ഷനായിട്ടാണ് ഇവിടെ അടുക്കള കേട്ടോ. ഫസ്റ്റ് പോർഷൻ ഇത്ര കണ്ട, ഇതാണ് ഫസ്റ്റ് പോർഷൻ. ഇത്രയാണ് ഫസ്റ്റ് പോർഷൻ കണ്ട. ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറിലേക്ക് പോകുന്നിടത്ത് വീണ്ടും അടുപ്പ്. നമുക്ക് ഇവിടെ അടുപ്പിലാട്ടോ അമ്മ അരി വയ്ക്കുന്നതൊക്കെ. അടുപ്പ് ഇത് അടുപ്പ്. ഈ അടുപ്പ് അമ്മ എപ്പോഴും ഉപയോഗിക്കുന്ന അടുപ്പാട്ടോ. അതിൻ്റെ അടിയിൽ സാധനങ്ങളൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഒരു വർക്ക് ഏരിയ പോലെ, അതായത് പാത്രങ്ങളൊക്കെ കഴുകിയത് വെക്കാനും ഇവിടെ പാത്രം കഴുകാനുള്ള സിങ്കൊക്കെ ഉണ്ട്. ഇത് പിന്നെ പണ്ട് കാലത്തൊക്കെ ആൾക്കാർ പത്തായോ അങ്ങനെ സാധനങ്ങളൊക്കെ വെക്കാൻ ഉപയോഗിക്കുമല്ലോ. അങ്ങനത്തെ ഒരു പെട്ടി ഉണ്ട് ഇവിടെ അടുക്കളയിൽ. ഇതിലാട്ടോ അമ്മ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നേരെ അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങിയാലും ദൂരെ പറമ്പ് തന്നെയാണ്. അവിടെ അമ്മയച്ഛനും ചെടിയൊക്കെ നനയ്ക്കുക, ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടിക്കുറുമ്പിയാണെങ്കിൽ പൂച്ചയുടെ പുറകെ പോയിട്ട് ഇതേ വരുന്നുണ്ട്. പൂച്ചക്ക് ഭക്ഷണം കൊടുത്തോ? അപ്പോൾ ഇവിടെ ദേ അമ്മയും അച്ഛനും അവിടെ പറമ്പിലും നനച്ചുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അച്ഛനൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഫുള്ള് കണ്ടോ, ബാക്കിൽ നിറച്ച് നല്ല, എന്താ പറയുക, ഇവിടെ വന്നാൽ നല്ല രസമാണ്. അവൾക്ക് കളിക്കാനൊക്കെ ആയാലും നല്ല സ്ഥലവും ഒക്കെ ആയിട്ട്. ഇപ്പോൾ ഒരാൾ പൂച്ചയുടെ പുറകെ പോയത് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ പൂച്ചയാണ്. ഇവിടുത്തെ പൂച്ചയാണെന്നില്ല, ഇവിടെയുള്ള എല്ലാ വീടുകളിലും പോകും. അമ്മയായിട്ട് ഭയങ്കര കമ്പനിയാണ് പൂച്ച. എന്റെ അടുത്തേക്ക് വരണതാ, എനിക്ക് വേടിയുണ്ട് ചെറുതായിട്ട്. വീഡിയോ എടുക്കണ, പോസ് ചെയ്യാൻ വന്നതാണോ? ആ പൂച്ച എന്നെയും കൂടി എടുക്കാൻ. ഇതാട്ട് ഇവിടെ ദേ ചുറ്റും ഇങ്ങനെ സ്ഥലവും കിണറ്. Thank you.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും പരിസരവും ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോസുമായിട്ട് വരുന്നത് വരെ ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.